ചന്ദ്രനുള്ളിലെ അറിയാക്കഥകൾ തേടുന്ന ചന്ദ്രയാൻ 3 പേടകം ഭൂമിക്ക് ചുറ്റുമുള്ള ഭ്രമണം പൂർത്തിയാക്കി ചന്ദ്രനിലേക്ക് യാത്ര ആരംഭിച്ചു. ട്രാൻസ് ലൂണാർ ഭ്രമണപഥത്തിലേക്ക് പേടകത്തെ എത്തിക്കുന്ന അതിനിർണായക ഘട്ടമായ DLI വിജയകരമായി നടത്തിയതെന്ന് ISRO അറിയിച്ചു. പേടകത്തെ ചന്ദ്രന്റെ ആകർഷണ വലയത്തിലേക്ക് എത്തിക്കുന്ന ട്രാൻസ് ലൂണാർ ഇഞ്ചക്ഷനാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം മികവോടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി ചന്ദ്രനിലേക്കുള്ള ചന്ദ്രയാന്റെ ദൂരം വെറും 22 ദിവസങ്ങൾ കൂടി മാത്രം. പേടകം 5 ദിവസത്തോളം ഭൂമിയുടെയും ചന്ദ്രന്റെയും സ്വാധീനമില്ലാത്ത മേഖലയിലൂടെയാണ് സഞ്ചരിക്കുക. ആഗസ്റ്റ് 5 പേടകം ചാന്ദ്രഭ്രമണപഥത്തിലെത്തും. ഇതിനെ ലൂണാർ ഓർബിറ്റ് ഇൻസേർഷൻ എന്നാണ് വിളിക്കുക. ഭൂമിക്കും ചന്ദ്രനുമിടയിൽ ആരുടെയാരുടെയും പിടിയിൽ അല്ലാതെയുള്ള യാത്രയിലാണ് ഇപ്പോൾ ചന്ദ്രയാൻ 3 പേടകം. വിവിധ ത്രസ്റ്റർ എഞ്ചിനുകൾ നിശ്ചിത രീതിയിൽ പ്രവർത്തിപ്പിച്ച് ഭൂഗുരുത്വാകർഷണ വലയം ഭേദിച്ച് ചന്ദ്രന്റെ അടുത്തേക്കുള്ള യാത്രയ്ക്ക് തുടക്കമിടുകയെന്ന ശ്രമകരമായ പ്രവൃത്തിയാണ് ഇസ്രോയിലെ വിദഗ്ധർ വിജയകരമായി പൂർത്തിയാക്കിയത്. ഭൂമിയെ ചുറ്റിയിരുന്ന പേടകത്തിന്റെ ഭ്രമണപഥം 5 ഘട്ടങ്ങളായി ഉയർത്തിയ ശേഷമാണ് ഇത് നടത്തിയത്. ഭൂമിയുടെ 1/6 ഭൂഗുരുത്വാകർഷണ ബലം മാത്രമാണ് ചന്ദ്രനുള്ളത്. ഒരു നിശ്ചിത ഘട്ടത്തിൽ ഭൂമിയുടെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ബലം തുല്യമായി. ഈ സമയത്തു ചന്ദ്രയാൻ 3 പേടകത്തിന്റെ പ്രൊപ്പൽഷൻ മൊഡ്യൂളിലുള്ള എഞ്ചിനുകൾ പ്രവർത്തിപ്പിച്ചായിരുന്നു ഭൂമിയുടെ ആകർഷണ വലയം ഭേദിച്ചത്. തുടർന്ന് ചന്ദ്രനിലേക്കുള്ള യാത്ര തുടങ്ങി. ലൂണാർ ട്രാൻസ്ഫർ ട്രജക്ടറി എന്ന സാങ്കല്പിക വഴിയിലൂടെയാണ് ചന്ദ്രയാന്റെ ഇനിയുള്ള യാത്ര. ഭൂമിക്കും ചന്ദ്രനും സ്വാധീനമില്ലാത്ത മേഖലയാണിത്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയ ശേഷം 5 ഘട്ടങ്ങളായി ഭ്രമണപഥം താഴ്ത്തൽ നടക്കും. ചന്ദ്രോപരിതലത്തിൽ 100 കിലോമീറ്റർ മുകളിലെത്തിയ ശേഷം പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്നു ലാൻഡർ വേർപെടും. ആഗസ്റ്റ് 17 ഇത് സംഭവിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ലാൻഡർ ത്രസ്റ്റർ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവേഗം കുറച്ചാകും താഴേക്ക് പതിക്കുക. 800 മീറ്റർ മുകളിലെത്തിയ ശേഷം 2 ത്രസ്റ്റർ എഞ്ചിനുകളുടെ സഹായത്തോടെ അന്തരീക്ഷത്തിൽ അല്പനേരം നിശ്ചലമായി നിൽക്കും. പ്രവേഗം കുറച്ച ശേഷം സെക്കൻഡിൽ 1 മീറ്റർ മുതൽ 2 മീറ്റർ വേഗത്തിലാകും പിന്നീട് താഴേക്കെത്തുക. കഴിഞ്ഞ ദൗത്യത്തിൽ ഇല്ലാതിരുന്ന ലേസർ ഡോപ്ലർ വെലോസിറ്റി മീറ്റർ ഇത്തവണ ലാൻഡറിന്റെ പ്രവേഗം കൃത്യമായി നിശ്ചയിക്കാൻ സഹായിക്കും. തുടർന്ന് ലാൻഡറിൽ നിന്ന് റാംപ് തുറന്ന് റോവർ പുറത്തിറങ്ങും. 1 കിലോമീറ്റർ ചുറ്റളവിൽ സഞ്ചരിക്കാൻ റോവറിന് കഴിയും. ചന്ദ്രനിലെ മണ്ണിന്റെ സാമ്പിൾ എടുത്ത് അതിലെ മൂലകങ്ങളെക്കുറിച്ച് പരിശോധിച്ച് വിവരം ഭൂമിയിലെത്തിക്കുന്നത് റോവറാണ്. ആഗസ്റ്റ് 23 വൈകിട്ട് 5:47 ചന്ദ്രോപരിതലത്തിൽ ലാൻഡറിന് ഇറങ്ങാനാകുമെന്നാണ് ISRO വിലയിരുത്തൽ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം ശാസ്ത്രീയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.